ഇവിടെ അടുത്തൊരു പാടമുണ്ട്. വീട്ടിൽ നിന്ന് നോക്കുമ്പോൾ കാണാൻ ഭയങ്കര ഭംഗിയാണ്. വൈകുന്നേരം വെറുതെ ഇരുന്നപ്പം ഞാനും ഹസ്ബൻഡും കൂടെ എന്നാൽ പിന്നെ പാടം കാണാം, പച്ചപ്പും ഹരിതാവയും പണ്ടേ എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. പാടം കാണാമെന്നുള്ള പ്രതീക്ഷയോടെ ഞങ്ങൾ രണ്ടും കൂടെ അങ്ങോട്ട് പോയി. വൈകുന്നേരം ആകുമ്പോൾ ഈ പാടത്തിന് പ്രത്യേക ഒരു ഭംഗിയാണ്. വൈബ് തേടി നമ്മൾ വേറെ എവിടെയും പോകേണ്ടതില്ലല്ലോ. ആസ്വദിക്കാനാണെങ്കിലും നമുക്ക് എന്തും ആസ്വദിക്കാം. തെങ്ങും തോപ്പും വാഴത്തോപ്പും നെൽപ്പാടവും കപ്പത്തോട്ടവും എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. ഇത്രയൊക്കെ ആസ്വദിക്കാനുള്ള മനസ്സെനിക്കുണ്ടായിരുന്നു. ഈ നാട്ടുവഴികളിലൂടെ 4 മണി കാറ്റൊക്കെ ഏറ്റ് പാടവരമ്പത്തൂടെയൊക്കെ നടക്കുക എന്നൊക്കെ പറയുന്നത് സ്വപ്നതുല്യമായ കാര്യമാണല്ലേ. വർണ്ണിച്ചാലും മതിയാവുന്നില്ല. ശരിക്കും ഒരു സിനിമാറ്റോഗ്രഫി പോലെ കണ്ട് മതിയാവാത്ത കാഴ്ചകൾ. ഈ സ്ഥലത്തിനൊക്കെ ഇത്രയും ഭംഗിയുണ്ടായിരുന്നു. മലയടിവാരത്തിലെ വീട്, പരന്നു കിടക്കുന്ന നെൽപ്പാടം, പുഴ, പണ്ടൊക്കെ മുത്തശ്ശിക്കഥകളിൽ കേട്ട് പരിചിതമായ സ്ഥലങ്ങൾ പോലെ. ചുരുക്കി പറഞ്ഞ ഒരു പാലക്കാടൻ ഗ്രാമഭംഗി. പക്ഷേ ഇത് പാലക്കാടൊന്നുമല്ല കേട്ടോ, ഇടുക്കി ജില്ലയാണ്. അവിടുത്തെ കലാപരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വേറൊരാളെ കാണാനുണ്ടായിരുന്നു. അങ്ങോട്ട് പോയി. പിന്നെ കടയിലൊക്കെ ഒന്ന് പോയതിന് ശേഷം നേരെ എത്തുന്നതിന് മുമ്പ് ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി. ഇതാണ് ഞങ്ങളുടെ ബ്രൂണോ. കുറച്ചു നേരം ഇവനെ കളിപ്പിച്ചുകൊണ്ട് നിന്നു. പിന്നെ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചു. എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു 4 മണി ക്രേവിങ്സ്. എന്തെങ്കിലും കഴിച്ചാലോ എന്നൊരാലോചന. കടലമാവിരിപ്പുണ്ട്. എന്നാൽ പിന്നെ കടലമാവ് വെച്ച് പക്കോട ഉണ്ടാക്കിയാലോ എന്നൊരു വിചാരം. വലിയ എക്സ്പേർട്ടൊന്നുമല്ല, എന്നാലും ഒന്ന് ട്രൈ ചെയ്യാമെന്നൊരു വിചാരത്തോടെ ഞങ്ങൾ രണ്ടും കൂടെ പണി തുടങ്ങി. സിമ്പിൾ, മടിച്ചുകൾക്കൊക്കെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പി. കുറച്ച് കടലമാവ് എടുക്കുക, അതിലേക്ക് കുറച്ച് ഉപ്പിടുക, അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, പച്ചമുളക്, ഇഞ്ചി, ഒരു തുള്ളി മഞ്ഞൾപ്പൊടി, ഒരു തുള്ളി മുളക് പൊടി, ഇതെല്ലാം കൂടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. പാൻ ചൂടാക്കുക, എണ്ണ ഒഴിക്കുക, വറുത്ത് കോരി എടുക്കുക. വളരെ ഈസിയാണ്. അതിൻ്റെ കൂടെ ചില്ലി സോസും തക്കാളി സോസും എല്ലാം കൂടെ ചേർത്ത് കൊടുത്തപ്പോഴുള്ള, കയ്യിൽ കൊടുത്തപ്പോഴുള്ള ആ ഒരു സന്തോഷം എൻ്റെ പൊന്നു സാറേ, അതിലും വലിയ റിവാർഡും എല്ലാം നമുക്ക് കിട്ടാനുണ്ടോ. കഥയൊക്കെ പറഞ്ഞ് ചായയും കുടിച്ചിരുന്നപ്പോൾ സമയം പോയതറിഞ്ഞില്ല. അപ്പോഴത്തേക്ക് സന്ധ്യയായി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.